أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم السلام عليكم ورحمة الله. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താണ്. ഇത് നമുക്കൊക്കെ അറിയാം. പലപ്പോഴും നമ്മൾ മറന്നു പോവാറുണ്ട്. അങ്ങനെ മറക്കാതെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ത്വയ്ബ വിഷൻ എന്ന ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ആ സമയത്ത് തന്നെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് ഒരാൾ കേൾക്കുകയാണെങ്കിൽ, ഈ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് പ്രായപൂർത്തി എത്തിയവനാണ് എങ്കിൽ അത് കേട്ട വ്യക്തിക്ക് യർഹമുക്കല്ലാഹ് എന്ന് പറയൽ സുന്നത്താണ്. അൽഹംദുലില്ലാ ശരിക്കും മനസ്സിലാക്കണം. അൽഹംദുലില്ലാ എന്ന് തുമ്മിയ വ്യക്തി പറയുമ്പോൾ അത് പറഞ്ഞത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് പ്രായപൂർത്തി എത്തിയ ഒരു വ്യക്തിയാണെങ്കിൽ, അഥവാ തുമ്മിയത് പ്രായപൂർത്തി എത്തിയ ഒരു വ്യക്തിയാണ് എങ്കിൽ ആ അൽഹംദുലില്ലാ പറഞ്ഞത് കേട്ട വ്യക്തിക്ക് യർഹമുക്കല്ലാഹ് എന്ന് പറയൽ സുന്നത്താണ്. എന്നാലോ പ്രായപൂർത്തി എത്താത്ത ചെറിയ കുട്ടിയാണ് തുമ്മിയത്. ആ കുട്ടി തുമ്മിക്കഴിഞ്ഞ ഉടൻ തന്നെ കുട്ടി അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ ഇത് കേട്ട വ്യക്തി അവിടെ യർഹമുക്കല്ലാഹ് എന്നല്ല, മറിച്ച് അസ്ലഹക്കല്ലാഹ്, അല്ലാഹ് നിങ്ങളെ നന്നാക്കട്ടെ എന്ന് പറയലാണ് സുന്നത്ത്. പലപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ യർഹമുക്കല്ലാഹ് എന്ന് പറയാറുണ്ട്. അതല്ല, ചെറിയ കുട്ടിയാണെങ്കിൽ അവിടെ അസ്ലഹക്കല്ലാഹ് എന്ന് പറയലാണ് സുന്നത്ത്. തുമ്മിയ വ്യക്തി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ തുമ്മിയ വ്യക്തി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു നമ്മൾ കേട്ടില്ലെങ്കിൽ, രണ്ട് കാരണങ്ങളാണ്. ഒന്നുകിൽ തുമ്മിയ വ്യക്തി അൽഹംദുലില്ലാ പറഞ്ഞില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കേട്ടില്ല. ഈ രണ്ട് രൂപമാണെങ്കിലും കേൾവിക്കാരനായ ഈ വ്യക്തിക്ക് അവിടെ യർഹമുക്കല്ലാഹ് എന്ന് പറയൽ സുന്നത്തില്ല. അപ്പൊ കേട്ടെങ്കിൽ മാത്രമേ അവിടെ യർഹമുക്കല്ലാഹ് എന്ന് പറയൽ സുന്നത്തുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരാൾ തുമ്മിക്കഴിഞ്ഞ അയാൾ അൽഹംദുലില്ലാ പറഞ്ഞിരുന്നോ ഇല്ലേ, ഒരു സംശയം. പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ, സംശയമാണ്. എന്തോ പറഞ്ഞ മാതിരി കേട്ടു, അത് അൽഹംദുലില്ലാ അത് തന്നെയാണോ പറഞ്ഞത്, ഇങ്ങനൊരു സംശയം ചിലപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. അങ്ങനെ സംശയം വന്നാൽ ആ കേട്ട വ്യക്തി പിന്നെ യർഹമുക്കല്ലാഹ് എന്നല്ല അവിടെ പറയേണ്ടത്. അങ്ങനെ സംശയം വന്നാൽ അവൻ പറയേണ്ടത് യർഹമുല്ലാഹു മൻ ഹമിദഹു എന്നാണ്. യർഹമുല്ലാഹു മൻ ഹമിദഹു, സ്തുതിച്ചവനെ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. തന്നെ സ്തുതിച്ച ആളാരാണോ അയാളെ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ എന്ന അർത്ഥത്തിലുള്ള യർഹമുല്ലാഹു മൻ ഹമിദഹു എന്ന വാക്കാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. ഈ തുമ്മുന്ന വ്യക്തി നിരന്തരമായി തുമ്മുകയാണെന്ന് വിചാരിക്കുക. ഒന്നും രണ്ടും മൂന്നിലൊന്നും നിൽക്കുന്നില്ല. എന്നാൽ ആദ്യത്തെ 3 തവണ അവൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, യർഹമുക്കല്ലാഹ് എന്ന് പറയാം. 3 തവണ കഴിഞ്ഞ് വീണ്ടും അയാൾ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ യർഹമുക്കല്ലാഹ് എന്നല്ല പറയേണ്ടത്. അയാൾക്ക് അത് രോഗമാണ്. രോഗം ഷിഫയാവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് അവിടെ കൊണ്ടുവരേണ്ടത്. നിനക്ക് അല്ലാഹ് സുഖപ്പെടുത്തി തരട്ടെ, നിനക്ക് അല്ലാഹ് സുഖം നൽകട്ടെ എന്ന് വരുന്ന രൂപത്തിലുള്ള ഏത് പ്രാർത്ഥനയും അവിടെ കൊണ്ടുവരാവുന്നതാണ്. അപ്പൊ 3 തവണയാണ് യർഹമുക്കല്ലാഹ് എന്ന് പറയാനുള്ള അവസരം. 3 തവണ കഴിഞ്ഞിട്ട് വീണ്ടും അയാൾ തുമ്മുന്നു, അൽഹംദുലില്ലാ പറയുന്നു തുടർച്ചയായിട്ട്. ഇങ്ങനെ തുമ്മുകയാണെങ്കിൽ അവിടെ നിനക്ക് സുഖം, അല്ലാഹു തആല സുഖം നൽകട്ടെ, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തട്ടെ എന്നൊക്കെയാണ് അവിടെ പറയേണ്ടത്. നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് തുമ്മിയതെങ്കിൽ അതും കൂടെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ നിസ്കരിക്കുന്ന സമയത്ത് തുമ്മുകയാണെങ്കിൽ അവിടെ അൽഹംദുലില്ലാ എന്നുള്ള സ്തുതി പറയണം. ആ സ്തുതി പറയേണ്ടത് സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിലാണ്, മറ്റൊരാൾ കേൾക്കുന്ന രൂപത്തിൽ പറയേണ്ടതില്ല. സ്വന്തം ശരീരം കേൾക്കുന്ന രൂപത്തിൽ അവിടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി. ഇനി വിസർജന സ്ഥലത്തോ അതല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സംയോഗ സമയത്തൊക്കെയാണ് തുമ്മുന്നതെങ്കിൽ അവിടെയൊന്നും നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല എന്നാണ്. നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ആ സമയത്ത്. അപ്പൊ മനസ്സിൽ അൽഹംദുലില്ലാ എന്ന് പറയുകയാണ് അവിടെ. മനസ്സുകൊണ്ട് പറയുക, നാവ് ചരിക്കുന്ന രൂപത്തിൽ ഉണ്ടാവരുത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഒരാൾ തുമ്മി അയാൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ഉച്ചത്തിലായിരിക്കണം. അത് സുന്നത്താണ്. കാരണം മറ്റുള്ളവർ കേൾക്കുന്ന രൂപത്തിൽ ഉച്ചത്തിലായിരിക്കണം. അങ്ങനെ ഉച്ചത്തിൽ കേട്ട് കഴിഞ്ഞാൽ ആ കേൾക്കുന്ന വ്യക്തി യർഹമുക്കല്ലാ അല്ലെങ്കിൽ യസ്ലഹക്കല്ലാ രണ്ടിലേതായിരുന്നാലും അത് പറയേണ്ടത് അതും ഉച്ചത്തിലായിരിക്കണം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പതുക്കെ പറഞ്ഞതുകൊണ്ട് ഫലമില്ല. അവിടെ ഉച്ചത്തിലാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടത്. തുമ്മുന്ന സമയത്ത് വായ പൊത്തിപ്പിടിക്കണം. വായ പൊത്തിപ്പിടിക്കുക എന്നാണ് ഇറുകെ പൊത്തിപ്പിടിക്കുക എന്നല്ല. അവൻ്റെ ഇടത് കൈയുടെ പുറം ഭാഗം വായയുടെ മുകളിൽ വെക്കുന്ന രൂപത്തിൽ ഇങ്ങനെ പൊത്തിപ്പിടിക്കണം. മറ്റുള്ള ആളുകളിലേക്ക് തുപ്പിനീർ തെറിക്കാത്ത രൂപത്തിലായിരിക്കണം. അത് വലിയൊരു സുന്നത്താണ്. അങ്ങനെ ചെയ്യണം. കോട്ടുവായുടെ സമയത്തും അത് ചെയ്യണം. രണ്ട് സമയത്തും വായ പൊത്തിപ്പിടിക്കുക. ഇടത് കൈ കൊണ്ട് ഇടത് കൈയുടെ പുറം ഭാഗം ഇങ്ങനെ പിടിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. അപ്പം അങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് അവിടെ അവൻ തുമ്മേണ്ടത്. ഇനി ഒരാൾ തുമ്മി, നമ്മളെ മസല വീണ്ടും പറയാണ്, ഒരാൾ തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞു, കേട്ടവൻ അത് യർഹമുക്കല്ലാ അല്ലെങ്കിൽ യസ്ലഹക്കല്ലാ ഏതാണോ അത് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞത് വീണ്ടും അവൻ കേട്ടല്ല, ആ തുമ്മിയ വ്യക്തി വീണ്ടും കേൾക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതിന് പകരമായി ഒരു ദുആയും കൂടെ അവിടെ നടത്തേണ്ടതുണ്ട്. യഹ്ദീകുമുല്ലാഹു വയസ്ലഹ് ബാലക്കും, യഹ്ദീകുമുല്ലാഹു വയസ്ലഹ് ബാലക്കും എന്ന് ഇവൻ ആ തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞു, അതിന് പകരമായി യർഹമുക്കല്ലാ പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന വീണ്ടും ഇവൻ നടത്തൽ അവിടെ സുന്നത്തുള്ള വിഷയമാണ്. അതുകൂടെ നടത്തുക. അവിടെ മറ്റൊരു വിഷയം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ തുമ്മൽ ഉണ്ടാക്കിയതാണെങ്കിൽ, എന്തെങ്കിലും മൂക്കുപൊടിയോ ഒക്കെ വലിച്ചിട്ട് തുമ്മൽ ഉണ്ടാക്കിയതാണെങ്കിൽ, ആ തുമ്മൽ ഉണ്ടാക്കിയതിൻ്റെ കാരണമായിക്കൊണ്ടാണെങ്കിൽ നമ്മളവിടെ തസ്മീത്ത് അഥവാ യർഹമുക്കല്ലാ എന്നൊക്കെ പറയൽ സുന്നത്തില്ല എന്നതാണ് കിതാബിൽ കാണുന്നത്. തുമ്മൽ ഉണ്ടാക്കിയ വ്യക്തി അൽഹംദുലില്ലാ പറഞ്ഞാലൊന്നും എന്ത് ചെയ്യേണ്ടതില്ല, അവിടെ തസ്മീത്ത് ചൊല്ലേണ്ടതില്ല, യർഹമുക്കല്ലാ എന്ന് പറയേണ്ടതില്ല എന്ന് മഹാന്മാരായ ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. തുമ്മുക എന്നുള്ളത് ചില്ലറയുള്ളൊരു വിഷയമല്ല. അതിലൂടെ ഒരുപാട് സുന്നത്തുകൾ, ഒരുപാട് കൂലികൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇത്തരം അറിവുകൾ ഒക്കെ നമ്മൾ കഴിവിൻ്റെ പരമാവധി പഠിച്ചെടുക്കുക. നിസ്സാരമായ വിഷയങ്ങളാണ്, നമുക്ക് എപ്പോഴും ചെയ്യാൻ കഴിയുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തിയാൽ അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് മെച്ചങ്ങൾ നമുക്കുണ്ടാകും. ഇത്തരം നല്ല വീഡിയോകളുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ത്വയ്ബ വിഷൻ എന്ന ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ആ സമയത്ത് തന്നെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.